ഹായ് എവ്രി വൺ, വെൽക്കം ടു വിനീതാസ് കറി പോട്ട്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വെച്ചിട്ട് നമ്മൾ ചോറിന് തയ്യാറാക്കാൻ പോണ ഒരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, പക്ഷേ അത് ഒരുപാട് ഹെൽത്തിയും കൂടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ചെറിയ ഉള്ളി എന്ന് പറയുന്നതും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും രണ്ടും ഒരുപാട് മെഡിക്കൽ ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ നമുക്ക് സാധാരണയായിട്ട് ആർക്കും ഈ വെളുത്തുള്ളിയൊന്നും അത്ര ഇഷ്ടമൊന്നും അല്ല, അതിൻ്റെ ടേസ്റ്റൊന്നും അങ്ങനെ ഒരുപാട് പേർക്കൊന്നും ഇഷ്ടപ്പെടുമെന്നില്ല, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ നമുക്കിത് രണ്ടും വെച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ ഒരു കറി തയ്യാറാക്കാൻ നോക്കാം. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഈ വെളുത്തുള്ളിയാണെങ്കിലും ബ്ലഡ് പ്രഷറിനാണെങ്കിലും കൊളസ്ട്രോളിനാണെങ്കിലും നമ്മുടെ ബോൺ ഹെൽത്തിനൊക്കെ ഒരുപാട് നല്ല ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് എങ്ങനെയാണ് ഈ കറി തയ്യാറാക്കുന്നത് നോക്കാം. പിന്നെ ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. സവോള വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, പക്ഷേ ചെറിയ ഉള്ളിയാണെങ്കിൽ ടേസ്റ്റും കുറച്ച് കൂടുതലായിരിക്കും, അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സും കുറച്ചുകൂടെ കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കാരണം ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രത്യേകിച്ചും പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2 ടീസ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത് സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ നല്ലെണ്ണയോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതായാലും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് കടുക്, കടുക് ഒന്ന് പൊട്ടിയതും കുറച്ച് ഉലുവ, അതിനുശേഷം കുറച്ച് കറിവേപ്പില. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഈ വെട്ടി വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി ഒന്ന് എടുക്കണം. ഒരുപാട് കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് മാറിയാൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം, അപ്പോൾ പെട്ടെന്ന് ആ ഉള്ളി ഒന്ന് വഴണ്ട് കിട്ടും. കുറച്ച് ഉപ്പ്. ഇപ്പം നമ്മൾ ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ വെച്ചിട്ട് തീയലൊക്കെ എല്ലാവരും തയ്യാറാക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് ഒരുപാട് തേങ്ങയുടെ ഒക്കെ ആവശ്യമുണ്ട്. ഈ കറിക്ക് നമുക്ക് തേങ്ങയുടെ ഒന്നും ആവശ്യമില്ല, ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ ഒരു കണ്ണാടി പരുവമായിട്ടുണ്ട്. നമുക്ക് ഈ സ്റ്റേജിൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകുന്ന വരയ്ക്കും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അടുത്തായിട്ട് ഞാൻ ഇവിടെ ഒരു ചെറിയ സൈസ് ഒരു നെല്ലിക്കാ വലിപ്പത്തിലുള്ള പുളി മതിയാവും. അപ്പോൾ അതിവിടെ ഞാൻ ഈ വെള്ളത്തിലിട്ടിങ്ങനെ കുതിർത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഇതിൻ്റെ ഈ വെള്ളം എടുത്തിട്ട് നമുക്കത് സെപ്പറേറ്റ് വേറൊരു പാത്രത്തിൽ വെച്ച് വേണം തിളപ്പിച്ചെടുക്കാൻ. കാരണം നമ്മൾ ഈ പുളിവെള്ളം ഈ വെളുത്തുള്ളിയുടെ ഒക്കെ കൂടത്തിൽ ഇടുകയാണെങ്കിൽ അത് പെട്ടെന്ന് വെന്ത് കിട്ടത്തില്ല. നമ്മൾ കുക്കറിലൊന്നും അല്ലല്ലോ വെക്കുന്നത്, സാധാരണ പാത്രത്തിൽ വെച്ച് വെക്കുമ്പോഴേക്കും അത് വേഗണമെങ്കിൽ താമസമാകും. അതുകൊണ്ട് നമ്മളിത് സെപ്പറേറ്റ് ആയിട്ട് വേറൊരു പാത്രത്തിൽ വെച്ച് തിളപ്പിച്ചതിന് ശേഷം വെറും വെള്ളം ഒഴിച്ച് ഈ വെളുത്തുള്ളി വെന്തതിന് ശേഷം ഈ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഈ വെളുത്തുള്ളിയിലേക്ക് വെളുത്തുള്ളിയുടെ ഉള്ളിയുടെ മിക്സിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് ആടിയിട്ടുണ്ട്. ഒരു അരക്കപ്പിലും കുറവ് വെള്ളം ചേർക്കാൻ മതിയാവും. അതൊന്ന് വെന്ത് വരട്ടെ. അപ്പൊ ഞാൻ ഇവിടെ വേറൊരു പാത്രത്തിൽ ആ പുളി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
പിന്നെ മുളക് പൊടി നിങ്ങളുടെ ആവശ്യത്തിന്. ഞാനിവിടെ ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി, അതും ഒരു ടീസ്പൂൺ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ഇതൊന്ന് തിളക്കട്ടെ. നമ്മുടെ വെളുത്തുള്ളി അത് സെപ്പറേറ്റ് വെള്ളം ഒഴിച്ച് അത് നമ്മൾ വേകാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് ഈ വെള്ളം അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കണം. അതാ നമ്മുടെ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ച വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് നമുക്ക് പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടത്. ഇതാ നമ്മൾ വെച്ചിരുന്ന ഈ മിക്സ് ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്കിത് അതിലേക്ക് ഒഴിക്കാം. കണ്ടോ, ഇപ്പോൾ നമ്മളിങ്ങനെ രണ്ടും സെപ്പറേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഒരു 5 മിനിറ്റിൽ തന്നെ നമുക്ക് രണ്ടും ഒരേപോലെ റെഡിയായി കിട്ടും. നമ്മൾ ഈ മിക്സ് ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇതിൽ നിങ്ങൾ ഉപ്പോ എരിവോ ഒക്കെ ഒന്നും കൂടെ ആവശ്യത്തിന് നോക്കാം. ഏതെങ്കിലും വേണമെങ്കിൽ നമുക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. നമ്മുടെ ഈ കറി ഇവിടെ നന്നായിട്ടൊന്ന് തിക്കായിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റേജിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഒരുപാട് നേരമൊന്നും ആകത്തില്ല. നമ്മൾ ഈ പുളി വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റ് അതിനുള്ളിൽ തന്നെ പെട്ടെന്ന് തന്നെ തിക്കായി കിട്ടും കേട്ടോ. ലാസ്റ്റായിട്ട് ഇത് ഓപ്ഷനിലാണേ. നിങ്ങൾക്ക് മധുരം കുറച്ച് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു നുള്ള് പഞ്ചസാര അല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ പുളിയൊക്കെ ഒന്ന് ബാലൻസായി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ കറിക്ക്. ഞാനിവിടെ ഇതാ ഒരു 1/2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. പക്ഷെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും അത്. അപ്പം നമ്മുടെ ടേസ്റ്റി ഉള്ളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതിന് ചോറിൻ്റെ ഒക്കെ കൊടുത്ത് വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം ഒഴിച്ച് കഴിക്കാനാണേലും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. നല്ല ഹെൽത്തിയും കൂടിയാണ്. ഗ്യാസ് ട്രബിളിനും എല്ലാത്തിനും ഒരുപാട് വെളുത്തുള്ളിയൊക്കെ ചേർന്നിട്ടുള്ളതുകൊണ്ട് ഇതിലെ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഒന്നും നമ്മളിങ്ങനെ കഴിക്കുമ്പോഴേക്ക് അറിയേയില്ല കേട്ടോ. അതുകൊണ്ട് ചെറിയ കുട്ടികൾക്കൊക്കെ ആയാലും കൊടുക്കാൻ നല്ല ഒരു കറി തന്നെയാണിത്. അവരും കഴിക്കും. ടേസ്റ്റ് ഒന്നും അവർക്ക് അറിയാനൊന്നും പറ്റത്തില്ല. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് സാധാരണ ഒരു നോർമൽ കറിയുടെ പോലെ ടേസ്റ്റ് തന്നെ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.